കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും മദ്ഹിൽ കോർത്ത വരികൾ ഹബീബി പാടി പല നാളിലായി മധുരം തരുമോ അരികിൽ ഹബീബി ജീവൻ എന്നിൽ സഫലമായി മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മതി മറക്കാം കനവിലെത്തു ഹബീബി ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും ബദറും ഉഹ്ദിലൊന്നു ഹബീബി ഞാനില്ല സ്വഹബോരിലായി ബദറെ കണ്ടതില്ല ഹബീബി നേരിൽ ഈ കൺകളിലായി ആഖിറം മുന്നിലായി നിൽക്കും പാപിയേലും ആഖിറം മുന്നിലായി നിൽക്കും പാപിയേലും മതി മറക്കാം കനവിലെത്തു ഹബീബി ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ಹಬೀಬಿ ಜಲಾಲ್ ಬಾಗ್ ಫ್ರೆಂಡ್ಸ್ ಅಸೋಸಿಯೇಷನ್ ವತಿಯಿಂದ ಏರ್ಪಡಿಸಲ್ಪಟ್ಟಂತಹ ಸೌಹಾರ್ದ ಇಫ್ತಾರ್ ಕೂಟದ ಈ ಒಂದು ಬಂಧುತ್ವದ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನಮಗೆ ಭಾಗವಹಿಸಲು ಅತ್ಯಂತ ಸಂತೋಷವಾಗ್ತಿದೆ. ಬಹುಶಃ ಪವಿತ್ರವಾದ ಆ ತಿಂಗಳಿನ ಪವಿತ್ರ ದಿವಸದ ಈ ಒಂದು ಉಪವಾಸ ವೃತ್ತವನ್ನು ಬಹುಶಃ ಇವರವರೆಲ್ಲ ಯುವಕರು ಹಿರಿಯರು ಕಿರಿಯರು ಎಲ್ಲ ಜಾತಿಯಲ್ಲಿ ಮತ್ತು ವರ್ಗದವರು ಸೇರಿಕೊಂಡ ಪ್ರೀತಿಯಿಂದ ಸೋದರತೆಯಿಂದ ಇವತ್ತು ಇಫ್ತಾರ್ ಕೂಟವನ್ನು ಆಚರಿಸಿದ್ದಾರೆ. ಬಹುಶಃ ಈ ಒಂದು ರೀತಿಯ ಪರಂಪರೆ ಸಂಸ್ಕೃತಿ ಪ್ರತಿಯೊಂದು ನಾಡಿನಲ್ಲಿ ಕೂಡ ಬರಲಿ. ಎಲ್ಲರೂ ಕೂಡ ಅತ್ಯಂತ ಸಂತೋಷ, ಪ್ರತಿಯೊಬ್ಬರ ಹಬ್ಬದಲ್ಲಿಯೂ ಕೂಡ ಸರ್ವರು ಕೂಡ ಸಂತೋಷದ ಹಬ್ಬವಾಗಿ ಪರಿವರ್ತನೆ ಮಾಡುವಂಥ ಮನೋಭಾವವನ್ನು ಕೂಡ ಈ ಸಮಾಜದ ಸರ್ವರಿಗೂ ಕೂಡ ಇವತ್ತು ಬರಲಿ ಅಂತ ನಾನು ತಿಳ್ಕೊಂಡು ಜಲಾಲ್ ಬಾಗ್ ಫ್ರೆಂಡ್ಸ್ ಕ್ಲಬ್ಬಿನ ಅಧ್ಯಕ್ಷರು ಸದಸ್ಯರನ್ನು ಬಹುಶಃ ಅವರ ಸಾಮಾಜಿಕ ಧಾರ್ಮಿಕ ಶೈಕ್ಷಣಿಕ ಕಾರ್ಯಕ್ರಮದ ಜೊತೆಯಲ್ಲಿ ಈ ರೀತಿಯ ಸೋದರದ ಮತ್ತು ಬಂಧುತ್ವವನ್ನು ಬೆಸೆಯುವಂಥ ಕಾರ್ಯಕ್ರಮ ಕೂಡ ಅತ್ಯಂತ ಯಶಸ್ವಿಯಾಗಲಿ. ಶುಭಾಶಯ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತು. ಇವತ್ತಿನ ಈ ಜಲಾಲ್ ಬಾಗ್ ಸಹೋದರರು ಸೇರಿಕೊಂಡು ಯುವಕರು ಸಹೋದರರು ಸೇರಿಕೊಂಡು ಇವತ್ತು ಮಾಡಿದಂಥ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಇದು ಶ್ಲಾಘಿಸಲೇಬೇಕಾದಂಥ ವಿಚಾರ. ಇವತ್ತು ರಂಜಾನ್ನ 24ನೇ ದಿವಸದ ಇವತ್ತು ಭಾಳ ಒಳ್ಳೆಯ ಕಾರ್ಯಕ್ರಮವನ್ನು ನಮ್ಮ ಜಲಾಲ್ ಯುವಕರು ಹಮ್ಮಿಕೊಂಡಿದ್ದು ಒಳ್ಳೆಯ ಅಚ್ಚುಕಟ್ಟಾದ ರೀತಿಯಲ್ಲಿ ಮಾಡಿದ್ದಾರೆ. ಇದರ ಅಧ್ಯಕ್ಷ ಪದಾಧಿಕಾರಿಗಳಿಗೆ ತುಂಬ ಹೃದಯದ ಸ್ವಾಗತಗಳನ್ನು ಕೊಡುತ್ತಾ, ಜೊತೆಗೆ ಇವತ್ತು ಈಗಾಗಲೇ ನಮ್ಮ MLA ಅವರು ಬಂದಿದ್ದರು, ಅವರೆಲ್ಲ ಸೇರಿಕೊಂಡು ಒಳ್ಳೆಯ ಕಾರ್ಯಕ್ರಮವನ್ನು ಹಮ್ಮಿಕೊಂಡಿದ್ದಾರೆ.
ಇಫ್ತಾರ್ ಕೂಟವನ್ನು ಮಾಡುವುದು, ಇಫ್ತಾರ್ ಎಂಬ ಒಂದು ಸೌಹಾರ್ದತೆ ಅದು ಎಲ್ಲ ವರ್ಗದವರು ಸೇರಿಕೊಂಡು ಮಾಡುವಂಥ ವ್ಯವಸ್ಥೆ ಆಗಿರುತ್ತೆ. ಆದ್ದರಿಂದ ಇದು ಇನ್ನು ಮುಂದಕ್ಕೂ ಎಲ್ಲ ವರ್ಷವೂ ಆಗಲಿ ಎಂಬುದನ್ನು ಆಶಿಸ್ತಾ ಎಲ್ಲರಿಗೂ ಶುಭಾಶಯ.